crystal oscillators. Crystals എന്താണ് നമ്മൾ പഠിച്ചു? Quartz, Rocheley salt, Tourmaline എന്നിവയാണ് natural ആയിട്ട് occurring ആയിട്ട് നമ്മൾ ഇലക്ട്രോണിക് ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുന്ന ക്രിസ്റ്റൽസ്. ഒരു ക്രിസ്റ്റൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഒരു ക്വാർട്സ് ക്രിസ്റ്റൽ ആണ്. സാധാരണ ക്രിസ്റ്റൽ തിരിച്ചറിയാൻ വേണ്ടി ഇതുപോലെ മിക്കവാറും തന്നെ ഇതേ ഷേപ്പിലായിരിക്കും ക്രിസ്റ്റൽസ്. ഇനി അല്ലെങ്കിൽ ക്രിസ്റ്റലില് മെഗാഹെർട്സ് എന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കാണും. ക്രിസ്റ്റല്, ക്രിസ്റ്റലിൻ്റെ സിമ്പല്, ക്രിസ്റ്റലെ എക്സിബിറ്റ് ചെയ്യുന്ന പ്രോപ്പർട്ടി, എന്തായിരുന്നു ആ പ്രോപ്പർട്ടി? പീസോ ഇലക്ട്രിക് ക്രിസ്റ്റൽസ്. സർട്ടൻ ക്രിസ്റ്റലൈൻ മെറ്റീരിയൽസ് എക്സിബിറ്റ് ദ പീസോ ഇലക്ട്രിക് ഇഫക്റ്റ്, നെയ്മലി റോച്ചിലി സാൾട്ട്, ക്വാർട്സ് ആൻഡ് തെർമലൈൻ. വെൻ വി അപ്ലൈ ആൻ എ സി വോൾട്ടേജ് അക്രോസ് ദം, ദേ വൈബ്രേറ്റ്. അതാണ് നമ്മളിവിടെ ഓസിലേറ്റേഴ്സിൽ ഉപയോഗിക്കുന്നത്. അതാണ് അത് എടുത്തു പറഞ്ഞിരിക്കുന്നത്. വെൻ വി അപ്ലൈ ആൻ എ സി വോൾട്ടേജ്, അതായത് ഒരു ഇലക്ട്രിക്കൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊടുക്കുമ്പോൾ മെക്കാനിക്കൽ ഡിഫോർമേഷൻ ഉണ്ടാവും. അത് നമ്മൾ കൊടുക്കുന്നത് എ സി വോൾട്ടേജ് ആണെങ്കിൽ ഈ മെക്കാനിക്കൽ ഡിഫോർമേഷൻ കണ്ടിന്യൂസ് ആവുമ്പോൾ അതൊരു വൈബ്രേഷൻസായി മാറും. വെൻ വി അപ്ലൈ ആൻ എ സി വോൾട്ടേജ് അക്രോസ് ദ ക്രിസ്റ്റൽ, ദേ വൈബ്രേറ്റ് അറ്റ് ദ ഫ്രീക്വൻസി ഓഫ് ദി അപ്ലൈഡ് വോൾട്ടേജ്. ഇഫ് ദ ക്രിസ്റ്റൽസ് ആർ ഫോഴ്സ്ഡ് മെക്കാനിക്കലി ടു വൈബ്രേറ്റ്, ദ ജനറേറ്റ് ആൻ ഇ എം എഫ് ആൻഡ് ദ ഫണ്ടമെന്റൽ ഫ്രീക്വൻസി ഓഫ് ദി ക്രിസ്റ്റൽ. നമ്മൾ രണ്ട് ക്രിസ്റ്റൽ ഓസിലേറ്ററുകളാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഫസ്റ്റ് വണ്ണാണ് ഏറ്റവും സിമ്പിൾ, നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് അതിൽ പഠിച്ചാൽ മതി. ഈ ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സിനെ പിയേഴ്സ് ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ് എന്ന് പറയും. പി ഐ ഇ ആർ സി ഇ, ഇവിടെ പേരങ്ങനെ ഡിനോട്ട് ചെയ്തില്ല. പിയേഴ്സ് ക്രിസ്റ്റൽ ഓസിലേറ്റർ എന്ന് പറയും. അതിൽ ആർ വൺ ആർ ടു കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ പൊട്ടൻഷ്യൽ ഡിവൈഡർ ബയാസിംഗ് ആണ്. ഇവിടെ ഉള്ളത് എന്താണ്? എമിറ്റർ സ്റ്റെബിലൈസേഷൻ റെസിസ്റ്റർ, എമിറ്റർ ബൈപ്പാസ് കപ്പാസിറ്റർ, പിന്നെ നമ്മൾ സാധാരണ കോമൺ എമിറ്റർ ആംപ്ലിഫയർ, അതിൽ നമ്മൾ റേഡിയോ ഫ്രീക്വൻസി കോയിലാണ് കളക്ടർ ലോഡായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ഇവിടെ ഉണ്ടാവുന്ന ആ ഒരു ചേഞ്ചിങ് കറന്റ് ഓസിലേഷൻസ്, അത് ക്രിസ്റ്റലിൻ്റെ റെസൊണന്റ് ഓസിലേഷൻസുമായിട്ട് റെസൊണന്റ് ആവുമ്പോൾ ആ ഓസിലേഷൻസ് തന്നെ ഔട്ട്പുട്ടായിട്ട് കിട്ടും. ക്രിസ്റ്റൽ തന്നെ ഒരു 150 ഡിഗ്രി ഫേസ് ഡിഫറൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഫേസ് ഡിഫറൻസ് കോമൺ എമിറ്റർ ആംപ്ലിഫയറും കൊടുക്കും. അങ്ങനെ ഈ ഫീഡ്ബാക്കിൽ ഇവിടെ ബേസ് ടു കളക്ടർ സർക്യൂട്ടിൽ ക്രിസ്റ്റലും ഒരു കപ്ലിംഗ് കപ്പാസിറ്ററും കൂടിയുള്ള ഒരു അറേഞ്ച്മെൻറ്റ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള ട്രാൻസിസ്റ്ററിൻ്റെ ക്രിസ്റ്റലിൻ്റെ ഒരു ഓസിലേറ്റർ ആണ് ട്രാൻസിസ്റ്റർ, പിയേഴ്സ് ക്രിസ്റ്റൽ ഓസിലേറ്റർ. ക്രിസ്റ്റൽ ഈസ് എക്സൈറ്റഡ് ഇൻ ദ സീരീസ് റെസൊണൻസ് മോഡാണ്. സീരീസ് റെസൊണൻസ് മോഡിലാണ് ഇവിടെ ക്രിസ്റ്റൽ വർക്ക് ചെയ്യുക. നെക്സ്റ്റ് കാണിച്ചിരിക്കുന്നത് ക്രിസ്റ്റൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു പാരലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പാരലൽ റെസൊണൻസ് മോഡിലാണ് വർക്ക് ചെയ്യുക. സീരീസ് റെസൊണൻസ് സർക്യൂട്ടുകളും പാരലൽ റെസൊണൻസ് സർക്യൂട്ടുകളും തമ്മിൽ റെസൊണൻസ് ഫ്രീക്വൻസിയും കറന്റും തമ്മിലൊക്കെ ഉള്ള റിലേഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ റെസൊണൻസ് നേരത്തെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ എന്താണ് ഇത്? ഇറ്റ് ഈസ് കണക്റ്റഡ് എ സീരീസ് എലമെന്റ് ഇൻ ദ ഫീഡ്ബാക്ക് പാത്ത് ഫ്രം കളക്ടർ ടു ബേസ്. സിൻസ് ഇൻ സീരീസ് റെസൊണൻസ് ക്രിസ്റ്റൽ ഇംപിഡൻസ് ഇസ് സ്മോൾ, എമൗണ്ട് ഓഫ് പോസിറ്റീവ് ഫീഡ്ബാക്ക് ഇസ് ലാർജ്. ക്രിസ്റ്റൽ നോട്ട് ഓൺലി പ്രൊവൈഡ്സ് ഫീഡ്ബാക്ക് ബട്ട് ആൾസോ നെസസറി ഫേസ് ഷിഫ്റ്റ്. പോസിറ്റീവ് ഫീഡ്ബാക്ക് കൊടുക്കുന്നതും ക്രിസ്റ്റലാണ്. നെസസറി ഫേസ് ഷിഫ്റ്റ്, 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ക്രിസ്റ്റൽ ഇറ്റ്സെൽഫ് കൊടുക്കുന്നുണ്ട്. ആ 180 ഡിഗ്രി പിന്നെ വീണ്ടും ഔട്ട്പുട്ടിൽ ഉണ്ടാകുന്നതിന്, കോമൺ എമിറ്ററിൻ്റെ 180 ആകുമ്പോൾ പിന്നെ ഫീഡ്ബാക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് നമുക്ക് നിലനിർത്താൻ കഴിയും. ദ റേഡിയോ ഫ്രീക്വൻസി കോയിൽ പ്രൊവൈഡ്സ് ദി ഡി സി കളക്ടർ ലോഡ്. ദ കപ്ലിംഗ് കപ്പാസിറ്റർ സി സി ആണ് അതിനുള്ളത്. സി സി ഹാസ് നെഗ്ലിജിബിൾ റിയാക്റ്റൻസ്. ഇതിൻ്റെ ഫ്രീക്വൻസി 1/2 പൈ റൂട്ട് എൽ സി ആണ്. സി എന്നുദ്ദേശിക്കുന്നത് ആ കപ്ലിംഗ് കപ്പാസിറ്റർ ആയിട്ടുള്ള ഈ സി സി ആണ്. 1/2 പൈ റൂട്ട് എൽ സി, അതിലെ ഇതാണ് അതിൻ്റെ കപ്ലിംഗ് കപ്പാസിറ്റർ ആയിട്ട് വരുന്നത്. ഇറ്റ് ഈസ് വെരി സിമ്പിൾ സർക്യൂട്ട്. നോ ട്യൂൺഡ് സർക്യൂട്ട്സ് ഒന്നും ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ട്യൂൺഡ് എൽ സി സർക്യൂട്ടുകളില്ല. വളരെ സിമ്പിളാണ്. ഡിഫറൻറ്റ് ഓസിലേഷൻ ഫ്രീക്വൻസീസ് ഒക്കെ നമുക്ക് കിട്ടും. ഒരു പ്രാവശ്യം ഫ്രീക്വൻസി സെറ്റ് ചെയ്താൽ വളരെ കോൺസ്റ്റൻറ്റ് ഫ്രീക്വൻസിയും കിട്ടുന്നതാണ് ക്രിസ്റ്റൽ ഓസിലേറ്ററിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ രണ്ട് സീരീസ് ക്രിസ്റ്റൽ റെസൊണൻസ് ഓസിലേറ്ററും ഉണ്ട്, പാരലലും ഉണ്ട്. ഇതിൽ പിയേഴ്സ് എന്നും കൂടി ഇതിന് പേര് പറയും. പിയേഴ്സ് ട്രാൻസിസ്റ്റർ ക്രിസ്റ്റൽ ഓസിലേറ്റർ. ക്രിസ്റ്റൽ ഓസിലേറ്ററിൻ്റെ ഡയഗ്രാം വരയ്ക്കുക. ട്രാൻസിസ്റ്റർ ക്രിസ്റ്റൽ ഓസിലേറ്റർ. ദ സർക്യൂട്ട് ഈസ് സെയിം ആസ് കോൾപിറ്റ്സ് ഓസിലേറ്റർ. ക്രിസ്റ്റൽ ഈസ് മൗണ്ടഡ് ടു ആക്ട് ആസ് ആൻ ഇൻഡക്ടർ വിച്ച് ഫോംസ് ദ ട്യൂൺ സർക്യൂട്ട് സി1 ആൻഡ് സി2. ഇത് ട്രാൻസിസ്റ്റർ ക്രിസ്റ്റൽ ഓസിലേറ്ററിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതിൻ്റെ വർക്കിംഗ് അവിടെ നമുക്കൊരു നോട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടേ കൊടുത്തിട്ടുള്ളൂ.
നോട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോമൺ എമിറ്റർ കോൺഫിഗേർഡ് പ്രൊവൈഡ്സ് 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് വേരസ് ദ റിമൈനിങ് 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് പ്രൊവൈഡഡ് ബൈ ദ ഫീഡ്ബാക്ക് നെറ്റ്വർക്ക്. അതായത് ക്രിസ്റ്റൽ ഓസിലേറ്ററിൻ്റെ അഡ്വാൻറ്റേജസ്, ഇറ്റ് ക്യാൻ പ്രൊഡ്യൂസ് ഹയസ്റ്റ് ഓസിലേറ്റർ ഫ്രീക്വൻസീസ്. നമ്മളുടെ കമ്പ്യൂട്ടറിലൊക്കെ ക്ലോക്ക് ഫ്രീക്വൻസി ചിലപ്പോൾ 6 MHz 3 MHz ഒക്കെയാണ്. മൈക്രോ കൺട്രോളറുകൾ കമ്പ്യൂട്ടറുകളിലൊക്കെ ക്രിസ്റ്റൽ ഉണ്ട്. വെരി ഹൈ മെഗാഹെർട്സിലും ജിഗാഹെർട്സിലും ഉള്ള ഫ്രീക്വൻസീസ് ആണ് ക്രിസ്റ്റൽ ഓസിലേറ്ററിൻ്റെ ഔട്ട്പുട്ട്. ക്വാളിറ്റി ഫാക്ടർ ക്യൂ ഓഫ് ദ ക്രിസ്റ്റൽ ഈസ് വെരി ഹൈ. ദേ ഹാവ് ഹൈ ഓർഡർ ഓഫ് ഫ്രീക്വൻസി സ്റ്റെബിലിറ്റി. ക്രിസ്റ്റൽ ഓസിലേറ്ററുമായിട്ട് ഏറ്റവും മോസ്റ്റ് സ്റ്റെബിലിറ്റി ഉള്ള ഓസിലേറ്റർ ആണെന്ന് ചോദിച്ചിട്ട് ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനിൽ ക്രിസ്റ്റല്, ഹാർട്ടി, കോൾപിറ്റ്സ് അങ്ങനെയൊക്കെ ചോദിക്കാം. ഇപ്പോൾ ക്രിസ്റ്റൽ ഉണ്ടോ ആൻസേഴ്സിൽ ക്രിസ്റ്റലാണ് ഏറ്റവും മോസ്റ്റ് ഫ്രീക്വൻസി സ്റ്റെബിലിറ്റി തരുന്ന ഒരു ഓസിലേറ്റർ. ലോ കോസ്റ്റ്, സിമ്പിൾ ഇൻ കൺസ്ട്രക്ഷൻ. ഇതിൽ ഒരുപാട് LC സർക്യൂട്ടോ അങ്ങനെയൊന്നും വരുന്നില്ല, അതുകൊണ്ട് വളരെ സിമ്പിളാണ്. ഒരു കോമൺ എമിറ്റർ ആംപ്ലിഫയറിലേ കാണിച്ചിട്ടുള്ളൂ. ആ കോമൺ എമിറ്റർ ആംപ്ലിഫയറിൽ ബേസിൽ നിന്നും കളക്ടറിലേക്ക് ഒരു ക്രിസ്റ്റലും ക്രിസ്റ്റലിന് സീരീസ് ഒരു കപ്ലിംഗ് കപ്പാസിറ്ററും. വെരി സിമ്പിൾ സർക്യൂട്ടാണ്. ഡിസഡ്വാൻറ്റേജസ്: ദേ ആർ ലെസ് ഫ്രാഗൈൽ ആൻഡ് കോൺസിക്വൻ്റ്ലി ക്യാൻ ഓൺലി ബി യൂസ്ഡ് ഇൻ ലോ പവർ സർക്യൂട്ട്സ്. ദ ഫ്രീക്വൻസി ഓഫ് ഓസിലേഷൻസ് കനോട്ട് ബി ചേഞ്ച്ഡ് അപ്രീഷ്യബിളി. ചേഞ്ചിങ് ഫ്രീക്വൻസീസ് വേണം. നമ്മളിപ്പോൾ സിഗ്നൽ ജനറേറ്ററിലൊക്കെ ആദ്യം നമ്മൾ ഇങ്ങനെ പല സീരീസ് ഓഫ് ഫ്രീക്വൻസീസ് കിട്ടുന്ന രീതിയിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരു ഫിക്സഡ് ഫ്രീക്വൻസി, അത് വളരെ സ്റ്റേബിൾ ആയിരിക്കും. അങ്ങനെയാണ് ക്രിസ്റ്റൽസ് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഒരെണ്ണം, അതെന്താ പറഞ്ഞാൽ ലെസ് ഫ്രാഗൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെമ്പറേച്ചർ വേരിയേഷൻസ് ഒരുപാട് അങ്ങ് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ തെർമൽ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിലും വെരി ഹൈ പവർ സർക്യൂട്ട്സിന് വേണ്ടി സ്യൂട്ടബിൾ ആയിട്ട് രീതിയിൽ ക്രിസ്റ്റൽസ് ലഭിക്കാനായിട്ട് പ്രയാസമുണ്ട്. ക്രിസ്റ്റൽ ഓസിലേറ്ററിൻ്റെ ആപ്ലിക്കേഷൻസ് പറഞ്ഞാൽ, ക്രിസ്റ്റൽ ഓസിലേറ്റർ ബിക്കോസ് ഓഫ് ഇറ്റ്സ് എക്സലന്റ് ഫ്രീക്വൻസി സ്റ്റെബിലിറ്റി, ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ജനറേഷൻ ഓഫ് കാരിയർ ഫ്രീക്വൻസീസ് ഇൻ റേഡിയോ ആൻഡ് TV ട്രാൻസ്മിറ്റേഴ്സ്, ഇൻ ടെമ്പറേച്ചർ കൺട്രോൾഡ് ഓവൻസ്, ഇൻ പ്രിസിഷൻ ഇലക്ട്രോണിക് റിസ്റ്റ് വാച്ചസ്, ഇൻ ഡിജിറ്റൽ ക്ലോക്ക്. പ്രിസിഷൻ ടൈം സ്റ്റാൻഡേർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്ന പല സ്ഥലത്തും അത് ഉപയോഗിക്കാറുണ്ട് ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ്. നേരത്തെ പറഞ്ഞതുപോലെ ഫ്രീക്വൻസി അറ്റ് വിച്ച് ദ വൈബ്രേറ്റിംഗ് ക്രിസ്റ്റൽ ബിഹേവ്സ് എസ് എ പാരലൽ റെസൊണൻസ് സർക്യൂട്ട് ഈസ് കോൾഡ് പാരലൽ റെസൊണൻസ് ഫ്രീക്വൻസി. F=1/2π√LC. ക്രിസ്റ്റൽ കൺട്രോൾഡ് ഓസിലേറ്റേഴ്സിലാണ് 1/2π√LC എന്ന് പറയുന്നത്. C എന്ന് പറയുന്നത് ടോട്ടൽ കപ്പാസിറ്റൻസ് ആയിട്ട് വരുന്നത്. പക്ഷെ അല്ലെങ്കിൽ തന്നെ ക്രിസ്റ്റലിൻ്റെ ഇറ്റ്സെൽഫ് ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യുന്ന ഓസിലേറ്റേഴ്സും ഉണ്ട്. ഇതും വേറെ രണ്ട് രീതിയിലുള്ള ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ് ആണ്. ഇതിനേക്കാളൊക്കെ നേരത്തെ പറഞ്ഞ ഈ ബേസിൽ നിന്നും ക്രിസ്റ്റലും കപ്പാസിറ്ററും കൂടി കളക്ടറിലേക്ക് കൊടുക്കുന്ന ബേസ്ഡ് കളക്ടർ ഫീഡ്ബാക്ക് പാത്തിൽ വരുന്ന പിയേഴ്സ് ക്രിസ്റ്റൽ ഓസിലേറ്റർ ആണ് കുറച്ചുകൂടി നല്ലത്, കുറച്ചുകൂടി സിമ്പിളായിട്ടുള്ളത്. ഇതും ഒരു സീരീസ് റെസൊണൻസ്. ഇവിടെ ക്രിസ്റ്റലും കപ്പാസിറ്ററും സീരീസ് റെസൊണൻസ്, ഇത് പാരലൽ റെസൊണൻസ് ആയിട്ടുള്ള രണ്ട് ക്രിസ്റ്റൽ ഓസിലേറ്ററുകളുടെ ഫിഗറുകളാണ് കൊടുത്തിരിക്കുന്നത്. ക്രിസ്റ്റലിൻ്റെ സിമ്പിളും മറക്കണ്ട നിങ്ങൾ. മോർ അഡ്വാൻറ്റേജസ് ഓർ മോർ ആപ്ലിക്കേഷൻസ് ആണ്. ദർ ആർ മെനി ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസ് ഓഫ് ക്രിസ്റ്റൽ ഓസിലേറ്റർ. ദേ ആർ വൈഡ്ലി യൂസ്ഡ് ഇൻ കമ്പ്യൂട്ടേഴ്സ്, യൂസ്ഡ് ഇൻ ഇൻസ്ട്രുമെൻറ്റേഷൻ, യൂസ്ഡ് ഇൻ ഡിജിറ്റൽ സിസ്റ്റംസ്, യൂസ്ഡ് ഇൻ ഫേസ് ലോക്ക്ഡ് ലൂപ്സ് PLL എന്ന് പറയും, യൂസ്ഡ് ഇൻ മോഡംസ് ആൻഡ് മറൈൻ, യൂസ്ഡ് ഇൻ ടെലികമ്യൂണിക്കേഷൻ, യൂസ്ഡ് ഇൻ കേബിൾ ടെലിവിഷൻ സിസ്റ്റംസ്, വീഡിയോ ക്യാമറാസ്, പേഴ്സണൽ കമ്പ്യൂട്ടേഴ്സ്, ടോയ്സ് ആൻഡ് വീഡിയോ ഗെയിംസ്, സെല്ലുലാർ ഫോൺസ്, റേഡിയോ സിസ്റ്റംസ്, സെൻസേഴ്സ്, ഡിസ്ക് ഡ്രൈവ്സ്, എൻജിൻ കൺട്രോളിംഗ്, ക്ലോക്ക് ആൻഡ് ട്രിപ്പ് കമ്പ്യൂട്ടർ, യൂസ്ഡ് ഇൻ സ്റ്റീരിയോ GPS സിസ്റ്റംസ്, ആൻഡ് സോ മെനി യൂസസ് ആർ ദെയർ. ഇപ്പോൾ ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾ ഇത് പോയിൻ്റ് ഔട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, വാട്ട് ഈസ് പീസോ ഇലക്ട്രിക് ഇഫക്റ്റ്? എന്താണ് പീസോ ഇലക്ട്രിക് ഇഫക്റ്റ്? വിച്ച് ആർ ദി കോമൺലി യൂസ്ഡ് ക്രിസ്റ്റൽസ്? ക്വാർട്സ്, ടർമലൈൻ, റോച്ചലി സാൾട്ട്, അങ്ങനെയുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. കണ്ടത് ടു യൂസസ് ഫോർ ദിസ്, ഈ ക്രിസ്റ്റലിൻ്റെ രണ്ട് ഡിവൈസ്, ഇവിടെ നാല് ഇങ്ങനെ JY എന്നൊക്കെ കാണിച്ചിരിക്കുന്ന ഒരു ക്രിസ്റ്റൽ, ഒരു ഇതൊരു ചെറിയൊരു ക്രിസ്റ്റലാണ്. യൂസ്ഡ് ടു മോഡുലേറ്റ് ഇൻ ഡ്രൈവർ സിഗ്നൽസ് ഇൻ ദ റേഞ്ച് 10 MHz ആൻഡ് 50 MHz. This is about what is crystal oscillator, its working and applications. Quartz crystal is mainly used in radio frequency oscillators. We have seen the circuit diagram of working of crystal oscillator.
Quartz crystal is the most common type piezoelectric resonator. In oscillator circuit, we are using them, so it become known as crystal oscillators. നമ്മുടെ ഓസിലേറ്റർ സർക്യൂട്ട്സിൽ ക്രിസ്റ്റൽ ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ അതിനെ ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ് എന്ന് പറയാനായിട്ട് കാരണം. അപ്പോൾ നമ്മളിത് ഇത്രയും ഉള്ളൂ. ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ് വെരി സിമ്പിളാണ്. ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരികയാണെങ്കിൽ ഒരു കൺക്ലൂഷൻ, കൺക്ലൂഷനിൽ എത്തുവാണെങ്കിൽ എന്തൊക്കെ പറയണം. ഒന്ന്, ആദ്യമേ ഞാൻ തന്നെ പറഞ്ഞു തന്നു, ഇതിൽ ആ പിയേഴ്സ് ക്രിസ്റ്റൽ ഓസിലേറ്റർ എന്ന സർക്യൂട്ട് ഡയഗ്രം ഉണ്ടല്ലോ, ആ ഒരു സർക്യൂട്ട് ഡയഗ്രം വരച്ചാൽ മതി കേട്ടോ. ഇതൊരു റെഫറൻസ് പോലെ ഇരുന്നോട്ടെ, പക്ഷേ പിയേഴ്സ് ക്രിസ്റ്റൽ ഓസിലേറ്റർ വരച്ചാൽ മതി. അത് വരച്ച് അതിൻ്റെ ഭാഗങ്ങൾ അടയാളപ്പെടുത്തുക. വെരി സിമ്പിളല്ലേ. ഒരു കോമൺ എമിറ്റർ ആംപ്ലിഫയറിൽ കളക്ടർ ലോഡ് റെസിസ്റ്ററായിട്ട് ഒരു RFC കോയിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ബേസിൽ നിന്നും കളക്ടറിലേക്ക് ക്രിസ്റ്റലും ഒരു കപ്പാസിറ്ററും കൊടുത്തിരിക്കുന്നു. ഇതിന് പോയിന്റ്സ്, ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ് എന്ന ചാപ്റ്ററിൻ്റെ നിങ്ങൾക്ക് റിമെമ്പർ ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ. ഒന്ന്, പീസോ ഇലക്ട്രിക് ഇഫക്റ്റ്. ഇനിയും ഈ പീസോ ഇലക്ട്രിക് ഇഫക്റ്റിന് നമ്മളുടെ ത്രൂ ഔട്ട് കോഴ്സിൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്. എന്താണ് പീസോ ഇലക്ട്രിക് ഇഫക്റ്റ്? വിച്ച് ആർ ദി കോമൺലി യൂസ്ഡ് ക്രിസ്റ്റൽസ്? പിന്നെ വൺ എക്സാമ്പിൾ ഓഫ് എ ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ്. അപ്പോൾ ഈ ക്രിസ്റ്റൽ ഓസിലേറ്റേഴ്സ്, അപ്പോൾ സിനുസോയിഡൽ ഓസിലേറ്റേഴ്സ് തുടർന്ന് പോവുകയാണ്. ഇപ്പോഴും സിനുസോയിഡൽ ഓസിലേറ്റേഴ്സിൽ ഇപ്പോൾ എത്ര ഓസിലേറ്റേഴ്സ് പഠിച്ചു? ഹാർട്ട്ലി ഓസിലേറ്റർ, കോൾപിറ്റ്സ് ഓസിലേറ്റർ, ദെൻ കം ടു ക്രിസ്റ്റൽ ഓസിലേറ്റർ. ടു മോർ ഓസിലേറ്റേഴ്സ് ആർ ദെയർ ഫോർ സിനുസോയിഡൽ ഓസിലേറ്റർ കാറ്റഗറി. ഇപ്പോൾ വരെ പഠിച്ചതെല്ലാം നമ്മൾ വെരി ഹൈ മെഗാഹെർട്സിലുള്ള ഹൈ ഫ്രീക്വൻസി ഓസിലേറ്റേഴ്സ് ആണ്. വെരി സിമ്പിൾ ടോപ്പിക്. സോ ഗോ അഹെഡ്. ഓക്കെ, താങ്ക് യു.